ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അറേബ്യൻ ഡിഷായിട്ടുള്ള കുനാഫ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കുനാഫ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കി നോക്കാം എന്നറിയാം. അപ്പോൾ പുറത്ത് പോയിട്ടുള്ളവർക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഭവം തന്നെയായിരിക്കും കുനാഫ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഫസ്റ്റ് ഇതിന് കുനാഫ ഡോ ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇത് അവൈലബിൾ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ കുനാഫ ഡോ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ സേമിയത്തിൻ്റെ ഒരു രൂപത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. സേമിയത്തിനേക്കാളും കനം കുറവാണിത്. അപ്പോൾ ഇതിനെ നമുക്കിനി ചെറിയ പീസാക്കി ഒടിച്ചെടുക്കുക വേണ്ടത്. കട്ട് ചെയ്യും, കത്രികയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒടിച്ചു കൊടുത്താൽ മതി. ഇത് തനി വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത്. ഒരു ഗോൾഡൻ കളറായിട്ടുള്ള ഡോയും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബട്ടറാണ് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു 60 ഗ്രാമോളം ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ബട്ടർ ഇനി നമുക്ക് കുറേശ്ശെ ഈ ഡോയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ മെൽറ്റ് ചെയ്യാതെ ചേർക്കുകയും ചെയ്യരുത്. കാരണം ഇത് രണ്ടും കൂടെ നന്നായിട്ട് സെറ്റ് ആവേണ്ടതാണ്. നന്നായി മിക്സായി കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ ചേർത്ത് കൊടുത്തില്ല എങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് അവിടെ കട്ടയായിട്ടിരിക്കും. അപ്പോൾ കുറേശ്ശെ എല്ലാ ഭാഗങ്ങളിലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഒരു മെയിൻ പ്രോസസ്സ് തന്നെയാണ് കേട്ടോ, ഈ ബട്ടർ ചേർത്തിട്ടുള്ള മിക്സിങ്. അപ്പോൾ അത് മെൽറ്റ് ചെയ്യാതെ ചേർത്താലും എല്ലാ ഭാഗത്തും പിടിച്ച് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു ട്രേയിലേക്കാണ് മാറ്റിയിട്ട്, നമ്മളിതിപ്പോൾ ഓവനിലൊന്നുമല്ല, നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാണ് എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ കുനാഫ ഡോ കിട്ടിയില്ല എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. നമുക്ക് കനം കുറഞ്ഞ സേമിയ ഉണ്ടല്ലോ, അത് വെച്ചിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ നമ്മൾ അറേബ്യൻ ഡിഷിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ട്രേയിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് അമർത്തി കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ചേർക്കാനായിട്ട് ഒരു ക്രീം റെഡിയാക്കി എടുക്കുക വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലുള്ള പാത്രത്തിൽ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ഷേപ്പിൽ നല്ല ഭംഗിയിൽ കിട്ടുമെന്ന്. പക്ഷെ അത് അബദ്ധമായിപ്പോയി. കാരണം ഇത് ചൂടായിട്ട് ചുരുങ്ങി വന്നപ്പോൾ ഇതിൽ ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടിയില്ല. അതുകൊണ്ടൊരു ഭംഗി കുറവുണ്ട്. പക്ഷെ ടേസ്റ്റ് കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രീം റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ മൈദയും 1.5 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/2 കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിനെ ഒന്ന് കുറുക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അധികം ലൂസ് ആവരുത്, അധികം തിക്കും ആവരുത്. ആ രീതിയിൽ വേണം നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് ഇതിനെ ഇനിയിപ്പോൾ സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കുകയാണ്. അപ്പോൾ നന്നായി ചൂടായി വരുമ്പോൾ തന്നെ അത് നന്നായിട്ട് തിക്കായി വരും. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലാവുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ മാത്രമല്ല നമ്മളിതിന് ഷുഗർ സിറപ്പും കൂടെ ചേർത്തിട്ടാണ് ഇത് കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ചീസും കൂടെ ഉണ്ടെങ്കിലാണ് അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. ചീസ് ഇഷ്ടമല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചീസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ആ ചീസ് മെൽറ്റ് ആവണ വരെ നമ്മൾ വീണ്ടും ചൂടാക്കുകയാണ്. അപ്പോൾ ഇനി ചീസ് മെൽറ്റായി എല്ലാ ഭാഗത്തേക്കും പിടിച്ച് കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കത് നേരത്തെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുള്ള ആ കുനാഫ ഡോയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ ക്രീം ഉണ്ടാകുമ്പോഴേ കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാണ്. ഇനി നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള നമ്മൾ ആ ബട്ടർ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ കൈവച്ച് നന്നായിട്ട് അമർത്തി കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ചേർക്കുമ്പോൾ നമ്മൾ കൈവച്ച് അങ്ങനെ അമർത്തി കൊടുക്കണ്ട. കാരണം അപ്പോൾ നമ്മുടെ ക്രീമൊക്കെ പുറത്തേക്ക് പോവുള്ളൂ. പുറത്ത് പോവാച്ചാൽ ആ ഒരു കറക്റ്റ് ഷേപ്പിൽ നിന്ന് ഇങ്ങോട്ട് നിന്ന് തള്ളി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് അമർത്തി കൊടുത്താൽ മതി. അപ്പം ഇത് ഒരു പഴയ പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ
ഈ ട്രേ വെച്ച് കൊടുത്തു. ഇനി ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് ഒരു ഗോൾഡൻ സൈഡിലൊക്കെ ഒരു ഗോൾഡൻ കളർ വരും. ആ സമയത്ത് നമുക്കിത് വേവായി എന്നുള്ളത് ഉറപ്പിക്കാം. അപ്പോഴത്തേക്ക് നമുക്കിനി ഇതിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 4-5 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് പഞ്ചസാര നന്നായി മെൽറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് ഒരു ഏലക്കായും ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ അത് 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സ്റ്റവിലായതുകൊണ്ട് മേൽഭാഗം ബ്രൗൺ കളർ വന്നിട്ടില്ല. അത് മേൽഭാഗം ബ്രൗൺ കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചൂടോടുകൂടെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇനി ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുത്തേക്കാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് പിസ്ത ബദാം എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ പിസ്ത ഉണ്ടായിരുന്നില്ല, ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് ഇത് ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിസ്ത ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടേക്കാണ്. നല്ല ടേസ്റ്റ് കണ്ടില്ലേ, ക്രീമൊക്കെ കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുനാഫയാണിത്. ഷേപ്പ് കറക്റ്റ് അല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും ആൻഡ് താങ്ക് യു.